Dear students, in the number, padikinada plus two in day, organic chemistry day, repartana, organic chemistry le Haloarens in day, reactions anna Haloarens, that is aromatic compounds anagatheke halogen substitute either. For example, at varayanangila, benzene, arene example and benzene. If you have a replace hydrogen, you can replace it with a halogen. X generally X is fluorine, chlorine, bromine, iodine. If you have a halogen, X is fluorine, chlorine, bromine, iodine. Generally, we X. Now, we have haloarenes. This is involved in chemical reactions. Focus point based diet are two points. Nucleophilic substitution reaction, that is SN reaction, nucleophilic substitution reaction. It already a video eduthittund, adu idinde I button il koduthirikkam. Ini rendamathathu electrophilic substitution reaction aanu, that is evide substitution aanu oru group maari mattoru group varanam. Substitution ennondu nammal മനസ്സിലാക്കുന്നത് ഓൾറെഡി പഠിച്ചതാണ്. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനെ മാറ്റിയിട്ട് മറ്റൊരു ഗ്രൂപ്പിനെ കൊണ്ടുവരിക. അതിവിടെ ഇവിടെ സ്പെസിഫിക് ആയിട്ട് ഏത് ഗ്രൂപ്പാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. ഇലക്ട്രോണിന്റെ ചാർജ് നെഗറ്റീവ് ആണ്. ഇലക്ട്രോഫിലിക് ഇലക്ട്രോണിനെ ലവ് ചെയ്യുന്ന ആളുടെ ചാർജ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ആണ്. നമ്മൾ ഇ പ്ലസ് ജനറലി നമ്മൾ ഇ പ്ലസ് എന്ന് കൊടുക്കാം. ഒരു ഇലക്ട്രോഫൈൽ കൊണ്ട് നമുക്ക് ഇതിനകത്തുള്ള ഒരു ഗ്രൂപ്പിനെ റീപ്ലേസ് ചെയ്തിട്ട് മറ്റൊരു ഗ്രൂപ്പിനെ കൊണ്ടുവരിക. That is group and remember halo alkenes are the baki five positions hydrogens under hydrogen ne matiana material group in a or electrophile that is outula H plus in a E rikina natula H plus in a replace either E plus under E plus means NO2 plus out of an sadi the electrophile and NO2 plus aga SO3 group. This charged species alangalum electron deficient aana, SO3 nor in the Cl plus aga then CH3 plus alkyl group aga then CH3 CO plus. Thudangia electrophiles. Electrophile examples are you could electrophiles in order positively charged aga alangal neutral anangalava electron deficient aga. We group H plus in a replace either electrophilic substitution reaction. Now, we have electrophilic substitution reaction involved in the first one. Resonance form. That is halogen number lone pair of electrons under three pair of electrons halogens na thunda. Abi idu electron withdrawing group aanu. Benzene ring edukkiyanengil adine pratheegatha ennu vachala benzene ring inathu electron rich aanu benzene ring inathu avashyathina electron sondare 3 pi electrons and electron rich aanu ee ring ennu parayane. Appo ividutha oru possibility nadi ee electron ingotte shift cheyapadum. Then already nammal nucleophilic substitution athu idu padichathaan ee resonance form ivide double bond undaavum x. That is the vitu x in a positive charge. Then this carbon 5 bonds and this bond automatically at the carbon shift negative charge. Pare bonds in a match. Then we do add possibility either bond lake carbon carbon bond lake shift. This carbon 5 bonds are known to the carbon lake pi electrons shift. That is double bond x, x in a positive charge. Then, if it is a double bond, if it is a negative charge, this bond is not available. That is the possibility. We need to make electrons carbon-carbon bond like shift. If it is a carbon 5 bonds, that is the carbon like pi bond in a shift. That is double bond X, X in a positive charge. Then, if it is a pi bond, if it is a pi bond, if it is a negative charge. That is the possibility. The carbon-carbon bond like shift, if it is a pi electrons X like it. That is, ഒരു പുതിയ ഫോമും കൂടി വരുന്നുണ്ട്. That is, pi bond. ഇവിടെ ഒരു pi bond ഉണ്ട്. ഇവിടെ ഒരു pi bond. Then, ഇത് തിരിച്ചുമ്പോൾ x. അവിടുത്തെ പോസിറ്റീവ് ചാർജ് ഇല്ലാതാകുന്നു. That is, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എടുത്തേക്കുന്ന ഹാലോബെൻസിന് ഇതാണ്. അപ്പോൾ ഫൈനലി അതേപോലെ ഒരു കോമ്പൗണ്ട് കിട്ടുന്നു. Pi bond ഷിഫ്റ്റ് ചെയ്യപ്പെടും. ഇവിടെ ഈ രണ്ട് കാർബണിലാണ് pi bond എങ്കിൽ നമുക്ക് ഈ റെസൊണൻസ് ഫോം എഴുതി കഴിയുമ്പോൾ ഈ എഴുതിയേക്കുന്ന ഇത്രയും റെസൊണൻസ് ആണ് resonance forms aanu resonance form ezhuthi kaniyumbol final kittuna product inathu pi bond ipparatheke shift cheyapadu angane correct aayittu shift cheythu onnidavittu pi bonds varigayanengil maatrame nammal ee ezhuthiya resonance forms correct aanennu parayan pattiyullu appo adu sradhichona nammal initial aayittu edukkunna compound inde pi bond inde position nere opposite side like ee pi bond vandirikkunu
ഫ്ലൂറസെൻസ് ഫോം എഴുതി കഴിയുമ്പ. അപ്പൊ ഇലക്ട്രോഫൈൽ എന്ന് വെച്ചാൽ ഇലക്ട്രോണിനെ ലവ് ചെയ്യുന്ന പോസിറ്റീവ്ലി ചാർജിലാണ്. അപ്പൊ നെഗറ്റീവ് ചാർജിനെയാണ് അത് അട്രാക്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഈ റെസൻസ് ഫോം എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇലക്ട്രോൺ ഡെൻസിറ്റി മാക്സിമം ഉള്ള പൊസിഷൻ ഉണ്ട്. അതായത് ഈ ബെൻസിന് ഇത് ഓർത്തോ പൊസിഷൻ, ഇത് മെറ്റാ പൊസിഷൻ, ഇത് പാരാ പൊസിഷൻ. ഇതിലെ ഓർത്തോ പൊസിഷനകത്ത് ഇലക്ട്രോൺ ഡെൻസിറ്റി ഉണ്ട്, പാരാ പൊസിഷനിലും ഇലക്ട്രോൺ ഡെൻസിറ്റി ഉണ്ട്. അപ്പൊ എടുത്തിരിക്കുന്ന ഹാലജന്റെ പ്രത്യേകത, ഹാലജൻ ഓർത്തോ പാരാ ഡയറക്റ്റിംഗ് ആണ്. ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷന്റെ കേസിലാണ് പറയുന്നത് ഇലക്ട്രോഫൈൽ ആണ് വരേണ്ടത്. ഇലക്ട്രോഫൈൽ ഇലക്ട്രോണിനെ ലവ് ചെയ്യുന്ന, അപ്പൊ നെഗറ്റീവ് ചാർജിനെ അട്രാക്ട് ചെയ്യാൻ കഴിവുള്ളവർ ഈ ഓർത്തോ പൊസിഷനിലോ പാരാ പൊസിഷനിലോ വന്നിരിക്കും. ദാറ്റ് ഈസ് ഹാലജൻ എന്ന് പറയുന്ന ഓർത്തോ പാര ഡയറക്ടിംഗ് ഗ്രൂപ്പ്സ് ആണ്. അപ്പൊ നമുക്ക് ഇവിടെ കിട്ടേണ്ട ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുമ്പോൾ ഈ ഇലക്ട്രോഫൈൽസ് ഏതായാലും ഓർത്തോയിലോ പാരയിലോ ആയിരിക്കും ചെന്നിരുന്നുള്ള പ്രോഡക്റ്റ് ആയിരിക്കും കിട്ടുന്നത്. ഇനി നമുക്കത് ഒരൊറ്റ ഫോമില് തന്നെ ഈ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ മൊത്തം പഠിക്കാം. ദാറ്റ് ഈസ് ആദ്യം എടുക്കുന്നത് ക്ലോറോബെൻസീൻ എടുക്കുക. ക്ലോറോബെൻസീൻ ആണ് ഹാലോഅറീന് എക്സാമ്പിൾ. ഈ എടുത്തിരിക്കുന്നത് ക്ലോറോബെൻസീൻ, ആരോമാറ്റിക് കോമ്പൗണ്ട് ആണ്, ഹാലോ കോമ്പൗണ്ട്സ് ആണ്. ഈ പറഞ്ഞ എല്ലാ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷനും കൂടെ ഒറ്റ ഇതായിട്ട് നമ്മൾ എഴുതുന്നതേ ഉള്ളൂ. ഇപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത് നൈട്രോ ഗ്രൂപ്പ്, എൻഒ ടു പ്ലസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് വന്നിരിക്കുന്നു. അപ്പൊ ഈ എൻഒ ടു പ്ലസിനെ തരാൻ അനുയോജ്യമായിട്ടുള്ള ഒരു റിയേജന്റ് ആയിരിക്കും, ദാറ്റ് ഈസ് കോൺസെൻട്രേറ്റഡ് നൈട്രിക് ആസിഡ് ആൻഡ് കോൺസെൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡ്. കോൺസെൻട്രേറ്റഡ് നൈട്രിക് ആസിഡും കോൺസെൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡും കൂടെ ചേർന്ന് മിക്സർ എടുക്കുമ്പോൾ ആ മിക്സറിൽ നിന്നുമാണ് നമുക്ക് എൻഒ ടു പ്ലസിന് കിട്ടുന്നത്, ദാറ്റ് ഈസ് ഇലക്ട്രോഫൈലിന് കിട്ടുന്നത്. ഇപ്പൊ ക്ലോറിൻ ഓർത്തോപാര ഡയറക്ടിംഗ് ആയതുകൊണ്ട് ഒന്നുകിൽ ഓർത്തോ പൊസിഷനിലെ നൈട്രോ ഗ്രൂപ്പ് വന്നിരിക്കും, അല്ലെങ്കിൽ പാരാ പൊസിഷനിൽ. അതായത് രണ്ട് തരത്തിലുള്ള പ്രോഡക്റ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. ഓർത്തോ പൊസിഷൻ നൈട്രോ ഉള്ള കോമ്പൗണ്ട് ഓർത്തോ നൈട്രോ ക്ലോറോബെൻസീൻ, ദെൻ പാരാ നൈട്രോ ക്ലോറോബെൻസീൻ. ഈ രണ്ട് പ്രോഡക്റ്റ് ആണ് കിട്ടുന്നത്. അതായത് ഓർത്തോ നൈട്രോ, ഓർത്തോ പൊസിഷൻ നൈട്രോ ഉള്ള നമ്മൾ എടുത്തേക്കുന്ന കോമ്പൗണ്ട് ക്ലോറോബെൻസീൻ ആണ്. ഓർത്തോ നൈട്രോ ക്ലോറോബെൻസീനും പാരാ നൈട്രോ ക്ലോറോബെൻസീനും മിക്സർ ഓഫ് പ്രോഡക്റ്റ് കിട്ടും. അതിൽ ഇത് ഓർത്തോ പൊസിഷൻ എന്ന് പറയുമ്പോൾ ഇതൊരു ബൾക്കി ഗ്രൂപ്പ്സ് ആണ്, ഇതും ഒരു ബൾക്കി ഗ്രൂപ്പ്സ് ആണ്. അപ്പൊ അവിടെ സ്റ്റിർ ഹിൻഡ്രൻസ് ഉണ്ട്, അതുകൊണ്ട് ഇത് മൈനർ പ്രോഡക്റ്റ് ആയിരിക്കും. ക്ലോറിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നതാണ് നൈട്രോ ഗ്രൂപ്പ്. അപ്പൊ അവിടെ അത്രയും സ്റ്റിർ ഹിൻഡ്രൻസ്, ഈ ഫസ്റ്റിനെ അപേക്ഷിച്ച് അത്രയും സ്റ്റിർ ഹിൻഡ്രൻസ് അതിനകത്ത് ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് മേജർ പ്രോഡക്റ്റ് പാരാ പ്രോഡക്റ്റ് ആയിരിക്കും. ഇനി അടുത്ത നമുക്ക് അടുത്ത എസ്ഒ ത്രീ ഗ്രൂപ്പാണ് വേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് കോൺസെൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡുമായിട്ട് ക്ലോറോബെൻസിനെ റിയാക്ട് ചെയ്യിപ്പിക്കുന്നു. ക്ലോറോബെൻസിൻ കോൺസെൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് പ്രോഡക്റ്റ് കിട്ടും. ഓർത്തോ പൊസിഷനിലും പാരാ പൊസിഷനിലും ഇലക്ട്രോഫൈലായ എസ്ഒ ത്രീ ഗ്രൂപ്പ് അറ്റാച്ച് ചെയ്യും. ഇവിടെ എസ്ഒ ത്രീ ഗ്രൂപ്പ് അറ്റാച്ച് ചെയ്യുന്നപ്പോൾ ഇവിടുത്തെ ഒരു ഹൈഡ്രജൻ ഉണ്ട്, അതും കൂടെ ചേർന്ന് എസ്ഒ ത്രീ എച്ച് ഫോം ചെയ്യും. ദിസ് ഇസ് ഓർത്തോ പ്രോഡക്റ്റ്. ദെൻ അടുത്തെന്ന് പറയുന്നത് ക്ലോറോ പാരാ പൊസിഷനിലെ എസ്ഒ ത്രീ എച്ച് വരുന്ന പാരാ ക്ലോറോബെൻസിൻ സൾഫോണിക് ആസിഡ്, ഇതായിരിക്കും ഇതിനകത്തെ മേജർ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ സ്റ്റിർ ഹിൻഡ്രൻസ് തന്നെയാണ് കാരണം. അതായത് പാരാ പൊസിഷനില് ക്ലോറോ പാരാ ക്ലോറോബെൻസീൻ സൾഫോണിക് ആസിഡ്, ഇതിന്റെ പേരെന്ന് പറയുന്നത് പാരാ ക്ലോറോബെൻസിൻ സൾഫോണിക് ആസിഡ്. ഇതാണെങ്കിൽ ഓർത്തോ ക്ലോറോബെൻസിൻ സൾഫോണിക് ആസിഡ്. ദെൻ ഇതിന്റെ ഒരു മെക്കാനിസം ഉണ്ട്, അത് ഫസ്റ്റ് ഇയറിൽ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. അവിടെ ഇതിന്റെ മെക്കാനിക്സ് ഉൾപ്പെടെ കാണിക്കുന്നുണ്ട്. ദെൻ നെക്സ്റ്റ് നമുക്ക് സി എൽ പ്ലസ് കിട്ടണം, അതിന് നമ്മൾ ക്ലോറിനേഷൻ നടത്തും ഇൻ പ്രസൻസ് ഓഫ് എ എൽ സി എൽ ത്രീ. അലൂമിനിയം ക്ലോറൈഡിന്റെ സാന്നിധ്യത്തിലാണ് ഈ റിയാക്ഷൻ നടക്കുന്നത്. ക്ലോറിനേഷൻ ആണെങ്കിൽ ക്ലോറിൻ ഇൻ പ്രസൻസ് ഓഫ് അലൂമിനിയം ക്ലോറൈഡ്, ബ്രോമിനേഷൻ ആണെങ്കിൽ ബ്രോമിൻ ഇൻ പ്രസൻസ് ഓഫ് അലൂമിനിയം ബ്രോമൈഡ്. ദെൻ ഇവിടെയും ക്ലോറിൻ ക്ലോറോബെൻസിനകത്ത് ക്ലോറിൻ ഉണ്ട്, ഓർത്തോ പാര ഡയറക്ടിംഗ് ആണ്. അപ്പോൾ ഓർത്തോ പൊസിഷനിൽ ക്ലോറിൻ വരുന്ന ഒരു പ്രോഡക്റ്റും പാരാ പൊസിഷനിൽ ക്ലോറിൻ വരുന്ന രണ്ടാമത്തെ പ്രോഡക്റ്റും കിട്ടും. ഇവിടെയും പാരാ പ്രോഡക്റ്റ് ആയിരിക്കും മേജർ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് പാരാ ഡൈക്ലോറോ, രണ്ട് ക്ലോറിൻ വരുന്നുണ്ട്, ഡൈക്ലോറോ ബെൻസീൻ, പാരാ ഡൈക്ലോറോ ബെൻസീൻ. ഇനി അടുത്ത രണ്ടെണ്ണം കൂടി വരുന്നുണ്ട്, സി എച്ച് ത്രീ പ്ലസും വേണം, സി എച്ച് ത്രീ സിഒ എന്ന് പറയുന്ന രണ്ട് ഇലക്ട്രോഫൈൽ കൂടി സബ്സ്റ്റിറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് എടുക്കുന്ന സി എച്ച് ത്രീ സി എൽ എടുക്കുക, ആൽക്കെയിൽ ക്ലോറൈഡ് അല്ലെങ്കിൽ ആൽക്കെയിൽ ഹാലൈഡ്. ഏത് ഹാലജനാണോ വേണ്ടത് അതനുസരിച്ച് ഉള്ളെടുത്ത് അതെ ആൽക്കെയിൽ ക്ലോറൈഡ് ഇൻ പ്രസൻസ് ഓഫ് അൺഹൈഡ്രസ് അലൂമിനിയം ക്ലോറൈഡ് എ എൽ സി എൽ ത്രീ എടുക്കുകയാണെങ്കിൽ സി എച്ച് ത്രീ പ്ലസ് ഇവിടെ വരും. ദെൻ ക്ലോറിൻ
വരുന്നുണ്ട്. ഇനി അടുത്തെന്ന് പറയുന്നത് ഓർത്തോ പാര ഡയറക്ടിങ് ആയതുകൊണ്ട് ഓർത്തോ പൊസിഷനിൽ CH3, ദാറ്റ് ഈസ് ഇതിന് CH3 പ്ലസ് വരും. ദെൻ ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഉള്ള CL-ഉം ഇവിടെ നിന്ന് റിമൂവ് ചെയ്യപ്പെടുന്ന എച്ചും കൂടെ ചേർന്ന് HCL ഉണ്ടാകും. ദെൻ ഓർത്തോ പൊസിഷനിൽ പ്രോഡക്റ്റ് ഉണ്ടാകും, പാര പൊസിഷനിൽ CH3 വരുന്ന തരത്തില്. ദാറ്റ് ഈസ് ഇതിന്റെ പേര് പാര ക്ലോറോ ടൊളുവിനാണ്. അതായത് ബെൻസി റിങ്ങിനകത്ത് ഒരു CH3 ഗ്രൂപ്പും കൂടെ വരുമ്പോൾ ടൊളുവിനാണ്, പാര പൊസിഷനിൽ ക്ലോറിനുള്ളത്. ഇത് ഓർത്തോ ക്ലോറോ ടൊളുവിൻ. ദെൻ ഇനി ഒരു പ്രോഡക്റ്റും കൂടാണ് നമുക്ക് വേണ്ടത്, ദാറ്റ് ഈസ് CH3 CO+. അതും കൂടിയാണ് ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷനകത്ത് പഠിക്കാനുള്ളത്. ദെൻ അതിനു വേണ്ടിയിട്ട് CH3 COCl എടുക്കുന്നു. ദെൻ CH3 COCl ഇൻ പ്രസൻസ് ഓഫ് അൺഹൈഡ്രസ് അലൂമിനിയം ക്ലോറൈഡ്. ആൽക്കൈൽ ഹാലൈഡ് എടുക്കുമ്പോൾ ആൽക്കൈൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് കിട്ടും. അസൈൽ ഹാലൈഡ് ഇതിനെ പറയുന്നവരാണ് അസൈൽ ഹാലൈഡ്, RCOCl, ദാറ്റ് ഇസ് നോൺ ആസ് അസൈൽ ഹാലൈഡ്. അസൈൽ ഗ്രൂപ്പാണ്. അപ്പോൾ അസൈൽ ഗ്രൂപ്പ് ഓർത്തോ പൊസിഷനിലും പാരാ പൊസിഷനിലും വരുന്നുണ്ടായിരിക്കും. CL COCH3 ഇത് ഓർത്തോ പ്രോഡക്റ്റ്. ദെൻ അടുത്ത പാരാ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് CL, പാരാ പൊസിഷനിലെ CO CH3 വരുന്നതാണ്. ദാറ്റ് ഈസ് CO ഗ്രൂപ്പ് വരികയാണെങ്കിൽ ഇത് കീറ്റോ ഗ്രൂപ്പാണ്. ഫംഗ്ഷൻ ഗ്രൂപ്പ് എന്ന് പറയുന്നത് കീറ്റോ ഗ്രൂപ്പാണ്. ഇവിടുത്തെ കീറ്റോ ഗ്രൂപ്പിന്റെ പ്രത്യേകത ഇത് അസെറ്റോ ഗ്രൂപ്പാണ്. ദിസ് ഇസ് CH3 CO ഗ്രൂപ്പ് അസെറ്റോ ഗ്രൂപ്പ്. അസെറ്റിക് ആസിഡ് ഒക്കെ പഠിച്ചിട്ടുണ്ടാവും, ദാറ്റ് ഈസ് അസെറ്റോ ഗ്രൂപ്പ്. ഇത് അസെറ്റിക് ആസിഡ് എന്ന് പറഞ്ഞാൽ CH3 COOH ആണ്. അപ്പൊ അസെറ്റോ ഗ്രൂപ്പാണ് ഈ CH3 CO ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അസെറ്റോ ഗ്രൂപ്പിനകത്ത് എന്താ ഫിനൈൽ ഗ്രൂപ്പും കൂടെ ചേർന്നൊരു കീറ്റോൺ, ദാറ്റ് ഈസ് അസെറ്റോ ഫിനോൺ. കീറ്റോൺ ആയതുകൊണ്ട് ONE-ൽ അവസാനിച്ചു, അസെറ്റോ ഫിനോൺ. പക്ഷെ ക്ലോറിൻ ഉണ്ട്, ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നത്, ദാറ്റ് ഈസ് പാരാ പൊസിഷനിൽ പാരാ ക്ലോറോ അസെറ്റോ ഫിനോൺ. ഇതാണെങ്കിൽ ഓർത്തോ ക്ലോറോ അസെറ്റോ ഫിനോൺ എന്ന് പറയുന്ന കോമ്പൗണ്ട് ഉണ്ടാവും. ഇനി ഇവിടെ മറ്റൊരു പോയിന്റ് കൂടെയുണ്ട്, ഈ രണ്ട് റിയാക്ഷന് ഒരു പേരില് ഒരു നെയിം റിയാക്ഷനും കൂടിയാണ്, അതുകൊണ്ട് അതുകൂടി ഓർത്തിരിക്കണം. ഫ്രീഡൽ ക്രാബ്സ് റിയാക്ഷൻ, ഈ റിയാക്ഷൻ അറിയപ്പെടുന്ന പേരാണ് ഫ്രീഡൽ ക്രാബ്സ് റിയാക്ഷൻ. ഫ്രീഡൽ ക്രാബ്സ് റിയാക്ഷൻ, അത് ഫ്രീഡൽ ക്രാബ്സ് ആൽക്കൈലേഷൻ എന്ന് പറയുകയാണെങ്കിൽ ഈ റിയാക്ഷനും, അസൈലേഷൻ എന്നാണ് പറയുന്നെങ്കിൽ ഈ റിയാക്ഷൻ ആയിരിക്കും ഉപയോഗിക്കുന്നത്. ആൽക്കൈലേഷനകത്ത് നമ്മൾ ഇതിന്റെ ഹയർ മെമ്പേഴ്സിന്റെ പ്രിപ്പറേഷനാണ് നടക്കുന്നത്. അസൈലേഷൻ എടുക്കുകയാണെങ്കിൽ ഒരു കീറ്റോണിന്റെ പ്രിപ്പറേഷനാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇത്രയുമാണ് ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷനായിട്ട് നമുക്ക് ഹാലോ അരീൻസിന്റെ പഠിക്കാനുള്ളത്.